ബ്രാൻഡ്സുകളും ആകാം ഏതെങ്കിലും പാർട്ടികളോ സംഘടനകളോ എന്താണെന്ന് കറക്റ്റായിട്ട് അറിയില്ല, ഇതിൻ്റെ സോഴ്സ് എന്താണെന്ന് അറിയില്ല. ബട്ട് എന്നാലും ഇതൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയതിന് ശേഷം വന്ന ഒരു ഹെയ്റ്റ് ക്യാമ്പയിനാണ്. ഇന്നലെ മുതൽ നമ്മുടെ മാർക്കറ്റിൽ വരുന്ന ഫീഡ്ബാക്സുകൾ കൂടുതൽ ലോഡുകൾ അവർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊരു പ്രശ്നമേ അല്ല, ഇത് ബ്രാൻഡ് പോപ്പുലാരിറ്റി കൂട്ടും എന്നല്ലാണ്ട് ഏകദേശം 1% ആളുകൾ മാത്രമായിരിക്കും ഇത് വിശ്വസിക്കുക. പക്ഷേ അവരും തിരിച്ച് നമ്മുടെ ബ്രാൻഡിലോട്ട് തന്നെ എത്തും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമ്മളിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കമൻസുകളിൽ നിന്നും വ്യക്തമാക്കുന്നത്. ബ്രാൻഡ് നോക്കി അല്ലല്ലോ കസ്റ്റമർ മേടിക്കുന്ന പ്രോഡക്റ്റ്. ബ്രാൻഡ് ആരാണ് ഉൽപ്പാദിപ്പിക്കുന്നത് അല്ല, അവർക്ക് മികച്ച സേവനം ആരാ കൊടുക്കുക? എൻ്റെ കുട്ടികളൊക്കെ പഠിക്കുന്ന പാലയിലാണ്. എന്തുകൊണ്ടാണ്? ഇരാറ്റ് വിട്ടനേക്കാളും നല്ല സർവീസ് പാലയിലെ സ്കൂളുകൾ നൽകുന്നു. എല്ലാവരും നൽകുന്ന സ്കൂള് അത് സർവീസ് അല്ലേ നമ്മൾ നോക്കുക. ഹോസ്പിറ്റൽ, ഇരാട്ടുപേട്ടൽ ഹോസ്പിറ്റൽ ഇല്ല, ഹോസ്പിറ്റലുണ്ട്, ചെറിയ ഹോസ്പിറ്റൽ, അതിനേക്കാളും നല്ല സർവീസ് പാലയിൽ കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ സ്വാഭാവികം എന്ത് കൊണ്ടിട്ട് പോകും? പാലയിലോട്ട് പോകും. അതിനൊരു വർഗീയതയോ അതിനകത്തൊരു ജാതിയോ ഒന്നും ഇന്ന് വരെ ഈ നിമിഷം വരെ കണ്ടിട്ടില്ല, ഇനി അങ്ങോട്ട് കാണത്തുമില്ല. മതം മാറ്റി നിർത്തുകയാണ് നമ്മൾ. മതം ഒരു പരിധിക്ക് മുകളിൽ നമ്മുടെ തലയിലോട്ട് വരുമ്പോഴാണ് മതഭ്രാന്ത് എന്ന് പറയുക. ഇവിടെ ആ ന്യൂസ് വന്നതിന് 1 മണിക്കൂറിന് ശേഷം UK അയർലൻഡ് എന്നൊക്കെ കോൾ വന്നത്. കാരണം അവിടെയുള്ള ഡിസ്ട്രിബ്യൂട്ടറിന് എൻ്റെ കസ്റ്റമറാണ് ഡിസ്ട്രിബ്യൂട്ടർക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പ്രെഡ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാം. വൈഡ് സ്പ്രെഡായിരുന്നു ഇത്. പെട്ടെന്ന് തന്നെ എവിടെന്നാണ് പല റീജിയനിൽ നിന്നും പെട്ടെന്ന് തന്നെ കോൾസ് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കി ഇതൊരു പ്ലാന്റാണ്. പാല അതിരൂപത ബിഷപ്പിൻ്റെ നാർക്കോട്ടിക് ജിഹാദ് പരാമർശത്തിന് ശേഷം അതിന് തൊട്ടു പിന്നാലെ ഈരാറ്റുപേട്ടയിൽ പ്രവർത്തിക്കുന്ന, അതായത് ഈ പാല അതിരൂപതയ്ക്ക് കീഴിൽ വരുന്ന ഒരു പ്രദേശത്ത് പ്രവർത്തിക്കുന്ന അജ്മി ഫുഡ്സ് എന്ന സ്ഥാപനത്തിനെതിരെ രൂക്ഷമായ ആക്രമണമാണ് സോഷ്യൽ മീഡിയയിലുണ്ടായത്. വല്ലാത്തൊരു ഹേറ്റ് ക്യാമ്പയിനാണ് ഉണ്ടായത്. ഈ അജ്മി ഫുഡ്സ് കാലങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. പക്ഷേ പാല അതിരൂപതയ്ക്കെതിരെ അല്ലെങ്കിൽ മെത്രാനെതിരെ ഉണ്ടായ പ്രതിഷേധങ്ങളുടെ എല്ലാം ആസൂത്രണം അജ്മി ഫുഡ്സിനായിരുന്നു എന്നൊക്കെയുള്ള പ്രചാരണമാണ് നടന്നത്. ഇപ്പോൾ കേൾക്കേണ്ടത് തീർച്ചയായും അജ്മി ഫുഡ്സിന് എന്ത് പറയാനുണ്ട് എന്ന് തന്നെയാണ്, ആ സ്ഥാപനത്തിന് എന്ത് പറയാനുണ്ട്, ആ സ്ഥാപനത്തിൻ്റെ ഉടമകൾക്ക് എന്ത് പറയാനുണ്ട് എന്നൊക്കെ തന്നെയാണ്. ഇപ്പോൾ അജ്മി ഫുഡ്സിൻ്റെ ഡയറക്ടർ റാഷിദ് നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. റാഷിദിനോട് ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. റാഷിദ്, ഈ തൊട്ടു മുമ്പാണ് ID ബാറ്ററിനെതിരെ, ID ഫുഡ്സ് നമുക്കറിയാമല്ലോ, അവർക്കെതിരെ അതിരൂക്ഷമായ ഹെയ്റ്റ് ക്യാമ്പയിൻ നടന്നത്. അത് കർണാടകയിലാണ് നടന്നത്. അതിൽ മുരിങ്ങക്കൊഴുപ്പൊക്കെ ചേർത്തിരിക്കുന്നു എന്നൊക്കെയായിരുന്നു ആ ആരോപണം. അപ്പോൾ അത് തൊട്ട് മുന്നിലുള്ളത് കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായേക്കും എന്നുള്ള എന്തെങ്കിലും ഒരു തോന്നലുണ്ടായിരുന്നു? ഇല്ല, ഇങ്ങനത്തെ ഒരു നമ്മളിലേക്ക് തിരിവെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കാരണം ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഏകദേശം 3-4 ദിവസത്തിന് ശേഷമാണ് ഇത് കമ്പനിയുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ പിറകിൽ ഒരു ഗൂഢാലോചന പക്കായിട്ട് വർക്ക് ചെയ്തു എന്നാണ് കമ്പനി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിൻ്റെ പിറകിൽ ഒരു ശക്തികളുണ്ട്, ബ്രാൻഡിനെ തകർക്കുകയാണ്. ഇതൊരു മതവുമായിട്ട് കണക്ട് ചെയ്യുക, അത് ബ്രാൻഡിലോട്ട് എത്തുക, അതുവഴി ഇതിന് കുറച്ച് റീച്ച് ചെയ്യുക, അതാണ് ശരിക്കും ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് കമ്പനി അതിനെക്കുറിച്ച് നോക്കുന്നുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടന്നു വരികയാണ്. സമാനമായ രീതിയിലുള്ള ആക്രമണങ്ങൾ ബ്രാൻഡുകൾക്കെതിരെ കൃത്യമായി മതത്തെ അടിസ്ഥാനമാക്കി തന്നെയാണ് കൃത്യമായ ആക്രമണം മുമ്പും ഇന്ത്യയിൽ കണ്ടിട്ടുള്ളതാണ്. പല സ്ഥാപനങ്ങൾക്കെതിരെയും വലിയ വലിയ സ്ഥാപനങ്ങൾക്കെതിരെയൊക്കെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയിൽ ഏറ്റവും ഒടുവിൽ വന്നതാണ് ID. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും സജീവമായി നിൽക്കുന്നത് അജ്മിക്കെതിരെയുള്ള ഈ ഹെയ്റ്റ് ക്യാമ്പയിനാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ കാലത്ത് അത് കുറെ കൂടി എളുപ്പമാണ്. ഇത് അങ്ങനെയാണെങ്കിൽ ഈ ആസൂത്രണത്തിന് പിന്നിൽ, ആ പരാമർശത്തിന് തൊട്ടു പിന്നാലെ ഉണ്ടാകുന്ന ഈ ആസൂത്രണത്തിന് പിന്നിൽ മറ്റേതെങ്കിലും ബ്രാൻഡുകളാണോ, അതല്ല കൃത്യമായി ചില എന്താണ് വിദ്വേഷ ശക്തികളാണോ? ഇത് രണ്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ കറക്റ്റ് സോഴ്സ് പോലീസിൽ നിന്നോ അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ളൂ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ആ രീതിയിൽ പോകുമ്പോൾ ബ്രാൻഡ്സുകളുമാകാം ഏതെങ്കിലും പാർട്ടികളോ സംഘടനകളോ എന്താണെന്ന് കറക്റ്റായിട്ട് അറിയില്ല, ഇതിൻ്റെ സോഴ്സ് എന്താണെന്ന് അറിയില്ല. ബട്ട് എന്നാലും ഇതൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയതിന് ശേഷം വന്ന ഒരു ഹെയ്റ്റ് ക്യാമ്പയിനാണ്. നേരിട്ട് ഈ ആരോപണങ്ങളിലേക്ക് വന്നാൽ എന്തായാലും ഈ പ്രദേശത്ത് തന്നെ സംഭവിക്കുന്ന കാര്യമായതുകൊണ്ട് പാലാമെത്രാൻ്റെ ആ പരാമർശവും അതേ തുടർന്നുണ്ടായ സംഭവങ്ങളൊക്കെ നിരീക്ഷിച്ചിട്ടുണ്ടാവുമല്ലോ. ഏതെങ്കിലും തരത്തിൽ അജ്മി ഫുഡ്സിൽ പ്രവർത്തിക്കുന്നവരോ ഈ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റോ ഇവിടുത്തെ ജീവനക്കാരോ ഒക്കെ അതിൽ ഭാഗമാക്കായിട്ടുണ്ടോ? സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമൊക്കെ ഉണ്ടാകുമല്ലോ ആളുകൾക്ക്. ഓക്കെ, അതിൽ നമ്മുടെ ഒരു എംപ്ലോയിയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു വേറെ ഏതെങ്കിലും സെയിൽസോ അങ്ങനെ ആരും തന്നെ ഇതിൻ്റെ ഒരു ഭാഗവാക്കുമായിട്ടില്ല. കമ്പനിക്കും ഇതിനെക്കുറിച്ച് യാതൊരു ഇത് അറിവുമില്ല എന്ന് നമുക്ക് ഞാൻ പ്രൂവ് ചെയ്യുകയാണ്. കാരണം എനിക്ക് എല്ലാ സോഴ്സുകളും ഉണ്ട്. ഇപ്പോൾ ക്യാമറ ഉണ്ട്, ഞങ്ങൾ വണ്ടി അയച്ചു എന്നാണ് ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു പരാതി. ട്രാഫിക് പോലീസിന് ക്യാമറ നിരീക്ഷിക്കാൻ കഴിയുമല്ലോ,
ഈയിടയിൽ ഞങ്ങളുടെ വണ്ടി അവിടെ വന്നിട്ടുണ്ടോ? ഇത് വന്നിട്ടില്ല എന്നാണ് മാനേജ്മെൻറ്റ് പറയുന്നത്. മാനേജ്മെൻറ്റ് പറയുന്നതല്ല, മാനേജ്മെൻറ്റ് ഉറപ്പിക്കുന്നത്. കാരണം നമ്മുടെ സ്റ്റാഫിനെ കൊണ്ടുപോകാനാണ് ആ വാഹനം. ശരിക്കും പറഞ്ഞാൽ രാവിലെ 8 മണിക്ക് പാർക്കിംഗ് ഗ്രൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം 5 മണിക്ക് അടുത്ത സ്റ്റാഫ് പോകുന്ന ടൈം മാത്രമേ അവിടുന്ന് വണ്ടി എടുക്കുകയുള്ളൂ. മാനേജ്മെൻറ്റിൻ്റെ പെർമിഷൻ ഇല്ലാണ്ട് അവിടുന്ന് ആർക്കും വണ്ടി എടുക്കാൻ പറ്റത്തില്ല. അതാണ് നമ്മുടെ പോളിസി. അപ്പം അതൊരിക്കലും ശുദ്ധ അസംബന്ധം എന്നാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത് നമുക്കെതിരെ പ്രചരിപ്പിക്കാനുള്ള ഒരു ആയുധമാക്കിയാണ് അവരെടുത്തിരിക്കുന്നത്. ഇത് ഓൾമോസ്റ്റ് എല്ലാവരും തള്ളിക്കളഞ്ഞു. ഇതിനെ വളരെ ഒരു ന്യൂസ് ഒരു ഓൺലൈൻ ന്യൂസിലാണ് ആദ്യം ഈ ഒരു ന്യൂസ്. സത്യം ഓൺലൈൻ ശരിക്കും അവരൊരു പാലാ കേന്ദ്രീകരിച്ചിട്ടുള്ളൊരു ഓൺലൈൻ മീഡിയ ആണ്. അവരുടെ ത്രൂ അവരാണ് ഫസ്റ്റ് ഇത് റിപ്പോർട്ട് ചെയ്തത്. അതിൻ്റെയൊക്കെ അത് അതിന് ബാക്കിയുള്ള ആൾക്കാർ ഏറ്റുപിടിച്ചിട്ട് കുറേ ആൾക്കാർ ഇത് പബ്ലിഷ് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇതിൽ പരാതി നിങ്ങൾ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടല്ലോ? സി എം ഉൾപ്പെടെ നടക്കുകയാണ്. അതെ അതെ, സി എം ഉൾപ്പെടെ എല്ലാവർക്കും നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനുള്ള അന്വേഷണം സൈബർ സെല്ല് ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. പ്രതിഷേധമൊക്കെ നടത്തിയത് എസ് ഡി പി ഐ ആണെന്ന് ആണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ സംഘടനയുമായി അതിനൊപ്പം നിൽക്കുന്ന സംഘടനകളുമായൊക്കെ ഉള്ള ഒരു രാഷ്ട്രീയ ബന്ധമുണ്ടോ? ഒരു രാഷ്ട്രീയ ബന്ധവും ഇപ്പം ഞങ്ങൾ 4 പേരാണ് കമ്പനിയുടെ ഡയറക്ടേഴ്സ്. ഞങ്ങൾക്കൊരു പാർട്ടി മെമ്പർഷിപ്പോ ഒരു പാർട്ടിയിൽ ഒന്നും ഒരു സപ്പോർട്ടോ ഒരു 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 വിധ ഒരു മീറ്റിങ്ങിന് പോലും നമ്മൾ ഒരു ഇപ്പോൾ ഏത് പാർട്ടിയാണെങ്കിലും നമ്മൾ പോകാറില്ല. സാധാരണ ഒരു പൗരൻ എങ്ങനെയാണോ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഇല്ലാത്ത ആൾക്കാരെങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അല്ലാണ്ട് നമുക്കൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സപ്പോർട്ട് ബിസിനസ് വളർത്താൻ ആവശ്യമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ പുട്ടുപൊടി എന്ന് പറയുമ്പോൾ സാധാരണക്കാരൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് പുട്ട് എന്ന് പറയുന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ പല കമ്പനികളും ഈ പല കോമ്പറ്റീറ്റേഴ്സും ഈ ഒരു ഫീൽഡിലുണ്ട്. നിങ്ങളുടെ ഒരു വിറ്റുവരവുമൊക്കെയായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പ്രോഡക്റ്റ് ഏകദേശം എത്ര ആളുകളിലേക്ക് എത്തുന്നുണ്ട് ഒരു ദിവസം? ഏകദേശം ഒരു 10-15 ലക്ഷം ആളുകൾ കഴിക്കുന്നുണ്ട്. നമുക്കൊരു 1 ലാഖിൻ്റെ അപ്പോൾ കിലോ ഡെയിലി എന്നോണം നമ്മുടെ സെല് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ 1 കിലോ വെച്ച് ഡിവൈഡ് ചെയ്താൽ പോലും ഒരു 10-15 ലക്ഷം ആൾക്കാർ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ്. കേരളത്തിൽ മാത്രമാണോ അതോ പുറത്തും? ടോട്ടൽ ഓൾ ഓവർ നമ്മുടെ ബിസിനസ് വെച്ചിട്ട് ആ ഒരു റേഞ്ച് ഓഫ് സപ്ലൈ നമുക്കുണ്ട്. അപ്പോൾ കോമ്പ്യൂട്ടർ നോക്കുമ്പോൾ ഒരുപാട് മേലെയാണ് നമ്മുടെ പോയിന്റ്സ് നിൽക്കുന്നത്. അപ്പോൾ ആ കോമ്പ്യൂട്ടറെ സംശയിക്കണമെങ്കിൽ അങ്ങനെയും വരാം. ലീഡിങ് ബ്രാൻഡ്സുകളെ തൊടുമ്പോഴാണല്ലോ ആളുകൾ പെട്ടെന്ന് അതിൻ്റെ അകത്തോട്ട് അന്വേഷിക്കാൻ പോകുന്നത്. ലോകം മുഴുവൻ വിറ്റഴിക്കുന്ന ഒരു പ്രോഡക്റ്റ് എന്നുള്ള നിലയ്ക്ക്, മലയാളിയുള്ള എല്ലാ പ്രദേശത്തും വിറ്റഴിക്കുന്ന ഒരു പ്രോഡക്റ്റ് എന്നുള്ള നിലയ്ക്ക് അത് ഇത്തരമൊരു വിവാദമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ ചില മേഖലകളിൽ തിരിച്ചടിയാവാൻ സാധ്യതയുണ്ട്. കാരണം അത് ചില മേഖലകൾ വിശ്വസിക്കാം, ചില പ്രദേശത്തെ ഇപ്പോൾ എന്താണ് ഈ പറഞ്ഞ ഇത് വിശ്വാസപരമായ ചില കാര്യങ്ങളെയൊക്കെ ചേർത്ത് വെച്ചിട്ട് ഒക്കെയാണല്ലോ ഈ വിവാദം കത്തുന്നത്. മതം ഇതിനകത്തുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു പോക്കറ്റിൽ നിന്ന് തിരിച്ചടിയുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ? ഇല്ല, കൂടുതൽ സപ്പോർട്ടാണ് ഇന്നലെ മുതൽ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നത്. കാരണം മുമ്പില്ലാത്ത രീതിയിലൊരു സപ്പോർട്ട് ഇപ്പോൾ വരുന്നുണ്ട്. കാരണം ഇത് പക്കാ ഇതൊരു ഫോൾസ് ന്യൂസ് ആണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. കുറച്ച് ഓൺലൈൻ മീഡിയാസ് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഒരു അഡ്രസ്സുള്ള ഒരു ചാനൽസോ അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പേഴ്സോ ഒന്നും ഇതിനകത്തൊരു റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ വളരെ തെറ്റായ വാർത്തയാണെന്നറിയാം. സപ്പോർട്ടുകൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്തും സ്റ്റോക്കുകൾ കൂടുതലാണ് ആൾക്കാർ ഇപ്പോൾ എടുക്കുന്നത്. പക്ഷെ ആദ്യഘട്ടത്തിൽ ഒന്ന് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു പ്രചാരണം ഉണ്ടാകുമ്പോൾ ഒന്ന് പാനിക്കായോ? അത് സ്വാഭാവികമാണല്ലോ. നമ്മളറിയാത്തൊരു കാര്യത്തിനെ കുറിച്ച് നമുക്ക് വരുമ്പോൾ, നമ്മുടെ മേൽ വരുമ്പോൾ, നമ്മളൊട്ടും പ്ലാൻഡ് അല്ലല്ലോ. ഇതെന്ത് ചെയ്യണം, ഇതെങ്ങനെയാണ്, ഇതെന്താണ് ഇതിൻ്റെ ഉള്ളിലെ ഉദ്ദേശം മനസ്സിലാക്കാൻ സാധിച്ചാത്തതുകൊണ്ട് ഒരുപാട് കോഴ്സുകൾ വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ട്. ഓരോരുത്തർക്കും നമ്മളെ വിളിക്കുന്നവർക്ക് നമുക്ക് മറുപടി കൊടുക്കണം. അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാക്കിയ കേസാണ്. പല ഇന്റർവ്യൂസിനാണെങ്കിൽ പോലും നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. ആരോപണങ്ങൾ ഫസ്റ്റാണ് കേൾക്കുന്നത്. മതത്തെ മുൻനിർത്തിയിട്ട് ഈ ഭക്ഷണത്തെ കുറിച്ചുള്ള ചർച്ച ഇങ്ങനെ നടത്തേണ്ടി വരുന്നത് വലിയ സങ്കടകരമാണ് കേരളത്തെ പോലെ ഒരു സ്ഥലത്ത്, പ്രത്യേകിച്ച് കാരണം ഇപ്പോൾ ക്രിസ്ത്യാനി ഉണ്ടാക്കുന്ന ഉൽപ്പന്നം ക്രിസ്ത്യാനി മാത്രം ഉപയോഗിച്ചാൽ ആ സ്ഥാപനത്തിന് നിലനിൽക്കാൻ കഴിയില്ല. മുസ്ലിം ഉണ്ടാക്കുന്ന ഉൽപ്പന്നം മുസ്ലിം മാത്രം ഉപയോഗിച്ചാൽ ആ സ്ഥാപനത്തിന് നിലനിൽക്കാൻ കഴിയില്ല. ഇതൊരു യാഥാർത്ഥ്യം, നഗ്ന യാഥാർത്ഥ്യമാണ്. പക്ഷെ ആ നിലയ്ക്ക്, ഈ നിലയ്ക്കൊക്കെയുള്ള ചർച്ച, അത് തീർച്ചയായും ഈ ആസൂത്രിതമായ ഹെയ്റ്റ് ക്യാമ്പയിൻ നടത്തുന്ന ആളുകൾക്ക് പല ലക്ഷ്യങ്ങളും ഉണ്ടാവും. ഇപ്പോൾ ഈ ജീവനക്കാരെ എത്തിച്ചത് ഈ അജ്മിയുടെ വാഹനത്തിൽ അവിടേക്ക് ജീവനക്കാരെ എത്തിച്ചിട്ടില്ല, ഒരു ബന്ധവും ഇല്ല എന്ന് കമ്പനി നിഷേധിക്കുമ്പോൾ തന്നെ ഈ വോയിസ് ക്ലിപ്പിലെല്ലാം ആവർത്തിച്ച് കേട്ട ഒരു കാര്യം, ഈ അജ്മിയുടെ തന്നെ മറ്റൊരു സ്ഥാപനമുണ്ട്, അതായത് മുസ്ലിങ്ങൾക്ക് വേണ്ടി അജ്മി എന്ന പേരിൽ ഈ ഉൽപ്പന്നം പുറത്തിറക്കുന്നു, മറ്റുള്ളവർക്ക് വാങ്ങാൻ വേണ്ടി മറ്റൊരു പേരിൽ, അതായത് കെ ഫുഡ്സ് എന്ന പേരിൽ ഇതേ ഉൽപ്പന്നം പുറത്തിറക്കുന്നുണ്ട് എന്ന്. ഇത് രണ്ടും ഒരു സ്ഥാപനമാണോ? ഇതൊരിക്കലും ഇത് ഒരു സ്ഥാപനമല്ല, ഒരു മാനേജ്മെൻറ്റും അല്ല ഇതിൻ്റെ ഉള്ളിലുള്ളത്. കെ എന്ന് പറഞ്ഞാൽ വേറൊരു കമ്പനിയാണ്. അവർ ഞങ്ങളുടെ പേരിൽ, ഞങ്ങളുടെ ബ്രാൻഡിൽ മാർക്കറ്റിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് കുറേ വിൽക്കുന്നുണ്ട്. അതിനെതിരെ നമ്മൾ ലീഗലി നീങ്ങിയിട്ടില്ല. ഞങ്ങളൊരു
ഒരു ഫാമിലി ഒരു റിലേഷനാണ്. നമ്മുടെ ഒരാളുടെ ബിസിനസ് ഡെവലപ്പ് ആകുമ്പോഴാണല്ലോ അടുത്ത ആൾ കുറച്ച് നാൾ കഴിയുമ്പോൾ വേറൊരു ബിസിനസ്സുമായിട്ട് വരിക. അങ്ങനെ ഒരു ഹൈലി കോമ്പറ്റീഷൻ ആണ് രണ്ട് ബ്രാൻഡ്സും തമ്മിൽ. ഞങ്ങളുടെ ബ്രാൻഡ്സിൻ്റെ പേരിൽ അവർ മാർക്കറ്റ് ചെയ്തിട്ട് പല കസ്റ്റമേഴ്സിനെയും ഡീലേഴ്സിനെയും തെറ്റിദ്ധരിപ്പിക്കുന്നത് വർഷങ്ങളായി ഉള്ള ഒരു പ്രവണതയാണ്. പിന്നെ നമ്മൾ ലീഗലി മൂവ് ചെയ്യാത്തത് ഒരു ഫാമിലി റിലേഷൻ അതിൻ്റെ അകത്തുണ്ട്, അത് തകരണ്ടാന്ന് ഉദ്ദേശിച്ചിട്ടാണ്. അതെ, എപ്പോഴും ഞങ്ങൾക്ക് ഒരു ഹെഡേക്കാണ്. ഞങ്ങൾ അജ്മി എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയിലും സർവീസിലും എൻ്റയർ 100% കസ്റ്റമർ സാറ്റിസ്ഫൈഡ് പ്രോഡക്റ്റാണ്. ഇത് റിലേറ്റ് ചെയ്തിട്ടല്ല പ്രോഡക്റ്റ് വരുന്നത്, അത് ജനം മനസ്സിലാക്കണം എന്ന് ഈ അവസരം. ഈ ആരോപണത്തിൽ ഇത് രണ്ടും ഒരു സ്ഥാപനമാണ്, കെ കെ ഫുഡ്സിൻ്റെ വാഹനങ്ങൾ കൂടി ഒരുപക്ഷെ ഇതിന് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടാകുമോ? അത്തരത്തിലൊരു ഈ സമരരംഗത്തൊക്കെ അവർ ഈ മെത്രാനെതിരെയുള്ള പ്രതിഷേധത്തിൽ അവരുണ്ടോ, ഇതൊക്കെ അന്വേഷിച്ചിട്ടുണ്ടോ? കാരണം അത് ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ അത് അന്വേഷിക്കേണ്ട ബാധ്യത കൂടിയില്ലേ? ഓക്കെ, അവരുടെയും ഇൻവോൾവ്മെൻ്റ് ഇല്ലായിരുന്നു ഇതിൻ്റെ അകത്ത്. അതാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. കാരണം ഇതിൻ്റെ അകത്തൊരു കമ്പനികളെ ടാർഗറ്റ് ചെയ്യുകയാണ് ഇതിൻ്റെ അകത്ത്. അല്ലാണ്ട് ഇത് അല്ലെങ്കിൽ അത്, ഇത് രണ്ട് കമ്പനി ഒന്നാണ്, അതിന് ഒരു മുസ്ലിം പേരിന് വേണ്ടി, അങ്ങനെ ഒരു മുസ്ലിം പേര് മുസ്ലിം ബ്രാൻഡ് നോക്കി അല്ലല്ലോ കസ്റ്റമർ മേടിക്കുന്ന പ്രോഡക്റ്റ്. ബ്രാൻഡ് ആരാണ് ഉൽപ്പാദിപ്പിക്കുന്നതല്ല, അവർക്ക് മികച്ച സേവനം ആരാ കൊടുക്കുക? ഈരാറ്റുവിട്ടയിൽ തന്നെ പല എൻ്റെ കുട്ടികളൊക്കെ പഠിക്കുന്ന പാലയിലാണ്. എന്തുകൊണ്ടാണ്? ഈരാറ്റുവിട്ടനേക്കാളും നല്ല സർവീസ് പാലയിലെ സ്കൂളുകൾ നൽകുന്നു. എല്ലാവരും നൽകുന്ന സ്കൂള്, അത് സർവീസല്ലേ നമ്മൾ നോക്കുക. ഹോസ്പിറ്റൽ, ഈരാറ്റുവിട്ടയിൽ ഹോസ്പിറ്റൽ ഇല്ല, ഹോസ്പിറ്റലുണ്ട്, ചെറിയ ഹോസ്പിറ്റൽ. അതിനേക്കാളും നല്ല സർവീസ് പാലയിൽ കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ സ്വാഭാവികം എന്തുകൊണ്ടിട്ട് പോകും? പാലയിലോട്ട് പോകും. അതിനൊരു വർഗീയതയോ അതിൻ്റെ അകത്തൊരു ജാതിയോ ഒന്നും ഇന്ന് വരെ ഈ നിമിഷം വരെ കണ്ടിട്ടില്ല, ഇനി അങ്ങോട്ട് കാണത്തുമില്ല. മതം മാറ്റി നിർത്തുകയാണ് നമ്മൾ. മതം ഒരു പരിധിക്ക് മുകളിൽ നമ്മുടെ തലയിലോട്ട് വരുമ്പോഴാണ് മതഭ്രാന്തെന്ന് പറയാം. അതൊരിക്കലും നമ്മൾ അനുവദിക്കുന്നില്ല. നമ്മുടെ സ്റ്റാഫാണെങ്കിലും നിങ്ങൾക്കിപ്പോൾ ഈ ഫ്ലോറിൽ പോയിരുന്ന പ്രോസസിങ് യൂണിറ്റാണിത്. പ്രോസസിങ് യൂണിറ്റ് പോകണമെങ്കിൽ ഒരു 90% ആളുകൾ അന്യമതസ്ഥരായ ആൾക്കാരെ വർക്ക് ചെയ്യുക. ഇവിടെ വേറെ മതത്തിൻ്റെ കാർഡ് നോക്കി ഇവിടെ ജോലിക്കെടുക്കുന്നോ ഹയറിങ്ങിനുള്ള ആവശ്യമില്ല. സ്വാഭാവികമായും അങ്ങനെ ഇപ്പോൾ ഇത് വളരെ വ്യക്തമായി തന്നെയാണ് റാഷിദ് എക്സ്പ്ലെയിൻ ചെയ്തത്. കാരണം നല്ല സർവീസ് എവിടെയാണോ അതാണ് ആളുകൾ ഏറ്റെടുക്കുക. മക്കൾ പഠിക്കുന്നത് മറ്റ് വിദ്യാലയങ്ങളിലൊക്കെയാണ്, പാലയിലെ വിദ്യാലയങ്ങൾ, ആശുപത്രി, ഇതൊക്കെ പറയുമ്പോൾ ഒരു വ്യക്തതയുണ്ട് ഈ വിഷയത്തിൽ റാഷിദിന്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ പിന്നെ ഈ സ്റ്റാഫിൻ്റെ കാര്യത്തിലൊക്കെ അത് റാഷിദിന് വിശദീകരിക്കേണ്ടി വരുന്നത് വലിയ സങ്കടകരമല്ലേ? ഒരു അതൊരു വിഷമോ ഇല്ലേ അതിൽ? പിന്നെ ഷുവറായിട്ടും. കാരണം നമ്മളാരെയും തെളിയിക്കാൻ വേണ്ടിയല്ല ഇവരിവിടെ വെച്ചിരിക്കുന്നത്. ഇവർക്ക് ഇവർക്ക് വർക്ക് ചെയ്യാൻ ഓക്കെയാണ്. ഇവർ അല്ലാണ്ടൊരു ജാതി കാർഡോ ഒരു മതത്തിൻ്റെ ലേബലോ നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ പോലും ഇന്ന ജാതിയാണെന്ന് എഴുതാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു കോളം പോലും ഇല്ല അവിടെ. നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ ഓക്കെയാണോ? നിങ്ങളുടെ കമ്പനി ആർക്കും ഇവിടെ സ്വാഗതം ചെയ്യുന്നു. ഇപ്പം ഈ ആരോപണം ഉന്നയിക്കുന്നവർ ആദ്യമായിട്ട് ചോദിക്കുന്ന ഈ സ്ഥാപനത്തിൽ മുസ്ലിംസിന് മാത്രമേ ജോലി കൊടുക്കുന്നുള്ളൂ. ശുദ്ധ നോണയാണിത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് തന്നെ, നിങ്ങളൊരു മാധ്യപ്രവർത്തനമാണല്ലോ, നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാമല്ലോ. നമ്മൾ പ്രോസസ്സിംഗ് യൂണിറ്റാണ് ഇരിക്കുന്നത്. കെ കെ ഫുഡ്സിൻ്റെ പേരും ഇതിനൊപ്പം ഈ വ്യാജ പ്രചാരണത്തിൽ ഉൾപ്പെട്ടതാണ്, ഈ ഹേറ്റ് ക്യാമ്പയിനിലും ഉൾപ്പെട്ടതാണ്. അജ്മിയും കെ കെ ഫുഡ്സും തമ്മിൽ ഈ പറഞ്ഞ രണ്ട് ബ്രാൻഡുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഉണ്ടാവാം. പക്ഷേ ആ കമ്പനിയെയും മറ്റൊരർത്ഥത്തിൽ മതം മുൻനിർത്തിക്കൊണ്ട് ടാർഗറ്റ് ചെയ്യുകയല്ലേ ശരിക്കും ചെയ്യുന്നത്? ഷുവറായിട്ട്. മുസ്ലിം സ്ഥാപനങ്ങൾക്കെതിരെ ഒരു വമ്പൻ ഒരു ആക്രമണം അയച്ചു വിടുക, അത് വെച്ചിട്ട് ഒരു പറ്റം കസ്റ്റമറെ അതിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അതൊരിക്കലും വിജയിക്കത്തില്ല. മുമ്പത്തെ ചരിത്രങ്ങൾ നമുക്ക് മുസ്ലിം പല ബ്രാൻഡ്സുകൾക്കെതിരെ അറിയാം. ഇപ്പോൾ ഈവൻ പല ബ്രാൻഡ്സുകളും ഇപ്പോൾ അമേരിക്കൻ പ്രോഡക്ട്സുകൾ നമ്മൾ കുറേ നാൾ ഉപയോഗിക്കരുതെന്ന് വേറെ ആൾക്കാർ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇസ്രയേലി ബ്രാൻഡ്സുകൾ ഉപയോഗിക്കരുതെന്നു തോന്നുന്നു. ഇവരൊക്കെ ഇന്ന് ഇവിടെയും ലാബീഷായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്. അത് അവരുടെ സർവീസും അവരുടെ ക്വാളിറ്റിയിലുമാണ് ആ പ്രൊഡക്റ്റുകളെല്ലാം നിൽക്കുന്നത്. അതല്ലാണ്ട് ആര് ഉൽപ്പാദിപ്പിച്ചു എന്നുള്ളതല്ലത്. അവിടെയാണ് ഈ പോയിന്റ് ഇവിടെ കിടക്കുമെന്ന് നമ്മൾ പറഞ്ഞത്. നല്ലത് കൊടുക്കുക, നാളെ കസ്റ്റമറിൽ ബെറ്റർ എന്താണോ കൊടുക്കാൻ സാധിക്കുക എന്ന് മാത്രമേ ഞങ്ങൾ ഇന്നും ചിന്തിക്കുന്നുള്ളൂ. കാരണം എന്നാലേ ബിസിനസ് ഡെവലപ്പ് ആവുള്ളൂ. ഈ വിവാദത്തിന് ശേഷം കേരളത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ അതോ വിശ്വാസം കൂടിയോ? കേരളത്തിൽ ഇതൊന്നും വില പോവില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിയും. വളരെ ചുരുക്കം, എല്ലാ മതത്തിലും ഒരു ചുരുക്കം ആളുകൾ മാത്രം വർഗീയമായി ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാ മതത്തിലും ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്. അല്ലാണ്ട് ഇതൊന്നും ഒരിക്കലും ഒരാഴ്ചത്തെ ആയുസ് പോലും ഇതിനുണ്ടാവില്ല. ഇത് മാറ്റി ജനം തിരിച്ചറിയും ഇതിൻ്റെ സത്യാവസ്ഥ. ഇങ്ങനത്തെ ക്യാമ്പയിനുകൾക്ക് ഇനിയും മുന്നോട്ടും പല കമ്പനികളും നേരിടാനുള്ള ഒരു ക്യാമ്പയിൻസാണിത്. ഇതിനൊന്നും വലിയ വാല്യൂ ഒരിക്കലും മലയാളി സമൂഹം കൊടുക്കത്തില്ല എന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഒരർത്ഥത്തിൽ ഇതിപ്പോൾ സാധാരണ, നേരത്തെ റാഷിദും പറഞ്ഞത് ആദ്യഘട്ടത്തിലൊന്ന് പാനിക്കായി. ഞാനും റാഷിദിനോട് ചോദിച്ചതാണ് നമുക്കൊന്ന് ഈ കാര്യത്തെക്കുറിച്ചൊന്ന് പ്രതികരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ റാഷിദിനൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് സംസാരിക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഈ സംസാരിക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത് എന്തായാലും നന്നായി എന്ന് തന്നെ ഞാൻ പറയൂ. കാരണം
ഇത് ഇങ്ങനെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ ഇങ്ങനെ നിലനിൽക്കുന്നു. ഏത് കമ്പനിക്കെതിരെയും ഉണ്ടാവാം, മുമ്പ് IDക്കെതിരെയും ഉണ്ടായി, അതിനു മുമ്പ് മലബാർ ഗോൾഡിനെതിരെ ഒക്കെ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ ഏത് സ്ഥാപനത്തിനും, വളർന്നു വരുന്ന ഏത് സ്ഥാപനത്തിനും എതിരെ ഇത്തരത്തിലുള്ള ക്യാമ്പയിൻ ഉണ്ടാകാം എന്നുള്ളത് ആ ബോധ്യം ആളുകൾക്ക് ഉണ്ടായാൽ സ്വാഭാവികമായും ആളുകൾക്ക് ഇത്തരം ഏത് ക്യാമ്പയിനെയും വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. ഈ മറ്റ് കമ്പനികളും ഉണ്ടല്ലോ, ഈ കമ്പനികളും ഈ ബിസിനസ് കമ്മ്യൂണിറ്റിയും എങ്ങനെയാണ് ഇക്കാര്യത്തിൽ പിന്തുണച്ചോ അതോ അവർ പയ്യെ വിട്ടുനിന്നോ? ബിസിനസ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവരും വിളിച്ചു, ഇതിനകത്ത് വറീഡാവേണ്ട കേസില്ല, ഇത് മുമ്പും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കണം ആദ്യം, കാരണം ആദ്യം സൈലൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രതികരണം, നമ്മൾ റിപ്ലൈ കൊടുക്കണം. പക്ഷേ ഇവരെങ്ങോട്ടാണ് നീങ്ങുന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം. ഇതൊരു മതമുണ്ട് ഇതിൻ്റെ അകത്ത്, ഇതൊരു ബിസിനസ്സും മതവും തമ്മിൽ റിലേറ്റ് ചെയ്യുമ്പോൾ അത് പല രീതിയിൽ അത് വ്യാഖ്യാനിക്കപ്പെടാം. അതുകൊണ്ട് വളരെ നിങ്ങളൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കണം, പക്ഷേ അത് അതിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാക്കുക ആദ്യം. അതിനുശേഷം അതാണ് നമ്മളൊരു 1 വീക്കോളം ഞാൻ പറഞ്ഞല്ലോ, സംസാരിച്ചപ്പോഴും ഞാൻ പറഞ്ഞത് നമ്മളിതിൻ്റെ റിപ്ലൈ തരാം, ബട്ട് അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കട്ടെ. ഇപ്പോൾ ഇന്ന് എസ്റ്റർഡേ മുഖ്യമന്ത്രിയും ഒരു പോസ്റ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഇതിനെ റിലേറ്റ് ചെയ്തിട്ടാണ് ആ പോസ്റ്റ്. മതവിദ്വേഷം പ്രചരിപ്പിക്കുകയാണ് ഈ വഴി, അത് തടയും, സൈബർ സെൽ അതിനകത്ത് ആക്ഷൻ എടുക്കും എന്നാണ് പ്രതീക്ഷ. മാനേജ്മെന്റ് എന്ന നിലയ്ക്ക് ഇതിനെ തന്ത്രപരമായി നേരിടാൻ, അല്ലെങ്കിൽ നേരത്തെ അല്ലെങ്കിൽ മറ്റ് ബിസിനസ് കമ്മ്യൂണിറ്റിയുടെ ഒരു ഉപദേശമൊക്കെ സ്വീകരിച്ചുകൊണ്ട് ആദ്യ ഘട്ടത്തിൽ മിണ്ടാതിരിക്കുക, പിന്നീട് പ്രതികരിക്കുക എന്നുള്ള തീരുമാനത്തിലേക്കൊക്കെ മാനേജ്മെന്റിന് പോകാം. പക്ഷേ ഇതിൻ്റെ സ്റ്റാഫ് വല്ലാത്ത അങ്കലാപ്പിലും സങ്കടത്തിലുമായിട്ടുണ്ടാവും, അങ്ങനെ തോന്നിയോ? സ്റ്റാഫുകൾ വിളിച്ച് ചോദിച്ചു എന്താണ് ഇതിൻ്റെ സംഭവം, എങ്ങനെയാണ് ഞങ്ങൾ മാർക്കറ്റ് റിപ്ലൈ കൊടുക്കുക, അങ്ങനെയൊക്കെ വിളിച്ച് അവർ ചോദിച്ചപ്പോൾ കമ്പനീനെ സൈഡിൽ നിന്ന് പറഞ്ഞത് ഇതിൻ്റെ അത് ഒരുവിധ സത്യാവസ്ഥയില്ല. നമ്മൾക്ക് അവരും പിന്നെ ഫസ്റ്റ് ഡേ ആണെങ്കിൽ മാർക്കറ്റിൽ പോകുമ്പം കസ്റ്റമർ എന്താ ചോദിക്കുക എന്ന് അവർക്കൊരു ഡൗട്ട് വരും, കസ്റ്റമർ മീൻസ് ഡീലേഴ്സ് എന്താ ചോദിക്കുക എന്ന്. അപ്പൊ അവർക്ക് മനസ്സിലായി സംഭവം എന്താണ്, ഇതിൻ്റെ അകത്തൊരു സത്യാവസ്ഥയില്ല. കാട്ടുതീ പോലെയാണല്ലോ വാട്സാപ്പിൽ ഇത്. അതെ അതെ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആ ന്യൂസ് വന്നതിന് 1 മണിക്കൂറിന് ശേഷം UK അയർലൻഡെന്നൊക്കെ കോൾ വന്നത്, കാരണം അവിടെയുള്ള ഡിസ്ട്രിബ്യൂട്ടറിന് എൻ്റെ കസ്റ്റമറാണ് ഡിസ്ട്രിബ്യൂട്ടർക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പ്രെഡ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കും. വൈഡ് സ്പ്രെഡായിരുന്നു ഇത്, പെട്ടെന്ന് തന്നെ പെട്ടെന്നാണ് പല റീജിയനിൽ നിന്നും പെട്ടെന്ന് തന്നെ കോൾസ് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കി ഇതൊരു പ്ലാന്റ് ആണ്. ഇത് സോഷ്യൽ മീഡിയക്ക് ഇറങ്ങിയതിലുപരി ഇതിന് വാട്സപ്പിന് ഭയങ്കര സ്വാധീനമുണ്ട്. ഇതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളാണ് ഇതിനെ മൊത്തം സ്പ്രെഡ് ചെയ്തത്. വാട്സപ്പ് വഴി അയക്കുമ്പോൾ ഒരാളെ കണ്ടെത്താൻ സാധിക്കുന്നില്ല, അതാണ് തന്നെ. ഫേസ്ബുക്ക് ഇപ്പോൾ ആളുകൾ യൂസ് ചെയ്യുന്ന വെച്ചൊരു കുറവാണെങ്കിലും വാട്സപ്പിൻ്റെ യൂസേജ് അതിൻ്റെ 100 ഇരട്ടിയായി. അപ്പൊ ഇത് ട്രാക്ക് ചെയ്യാൻ പറ്റാതെ എവിടെയൊക്കെ പോയി ആർക്കൊക്കെ പോയി എന്നൊന്നും ഒരേ ഐഡിയ ഇല്ല. അതായത് അപ്പൊ ഏറ്റവും കൂടുതൽ സമ്മർദ്ദത്തിലായത് ഈ സെയിൽസ് ടീം ആയിരിക്കും അല്ലേ? ആ സെയിൽസ് ടീം ഫസ്റ്റ് ടൈം ഒന്നും അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായി, എന്നാലും 2-3 ദിവസമായിട്ട് ഇപ്പൊ മാർക്കറ്റിൽ ഒരു പ്രശ്നവുമില്ല. കൂടുതൽ സപ്പോർട്ട്, കൂടുതൽ ലോട്ട് അവരാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, സപ്പോർട്ട് കൂട്ടുകയാണ് കമ്പനിക്ക് വേണ്ടി. അറിയാൻ മേലാത്തവരും കൂടെ പ്രൊഡക്റ്റിനെ കുറച്ചും കൂടെ കോൾ ചെയ്ത്, കസ്റ്റമർ കെയർ കോൾ ചെയ്തിട്ട് അതൊന്ന് കൊണ്ടുവന്ന് തരാമോ എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് മാറി. ഈ കോർപ്പറേറ്റ് ഓഫീസിലൊക്കെ ഉള്ള സ്റ്റാഫിനെ അല്ലെങ്കിൽ ഇതിന്റെ പാക്കിംഗ് യൂണിറ്റിലുള്ള സ്റ്റാഫിനെ ഒക്കെ ഇത് ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ? ഇല്ല, അവരിപ്പോ നമ്മുടെ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് വേറെ ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നില്ലല്ലോ. അപ്പൊ അവർക്ക് അവരുടെ അയലോക്കത്തുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ചോദിക്കുമ്പോൾ അവർ പറയും ഇങ്ങനെയാണ് സംഭവങ്ങള്, ഒരു വ്യാജ പ്രചരണം, ഒരു കൂടാലോചന ഇതിനകത്തുണ്ട്, അത് കണ്ടെത്തും. അതെയ്പം നമുക്ക് എല്ലാവർക്കും അതിനുള്ള റിപ്ലൈ തരും. റൈറ്റ്. കുറെ വോയിസ് ക്ലിപ്പുകളൊക്കെ ഞാനും കേട്ടു, അതിനകത്തൊക്കെ പ്രധാനമായും പറയുന്ന ഒരു കാര്യം, ഈ ലോക്ക്ഡൌൺ കാലത്ത് ആണ് ഈ സ്ഥാപനം ഇത്രമേൽ വളർന്നത്. അതിനു മുമ്പ് ഒരു ഇങ്ങനെയൊന്നും ഇല്ല, ഒരു ചെറിയ സ്ഥാപനമായിരുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഉണ്ടായ വലിയൊരു വളർച്ചയാണ്, അഭൂതപൂർവമായ വളർച്ച, ഇത് സംശയകരമാണ് എന്നൊക്കെയാണ്. പക്ഷേ സ്വാഭാവികമായും ഇങ്ങനെ ഒരു അഭിമുഖത്തിന് വരുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് 10-25 വർഷമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് എന്നതുകൂടിയാണ്. വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രേക്ഷകർക്കും എല്ലാവർക്കും കസ്റ്റമേഴ്സിനെല്ലാം അറിയാം, 28 ഇയേഴ്സായി. 1994 ഫാദർ സ്റ്റാർട്ട് ചെയ്ത ഒരു പലചരക്ക് ബിസിനസ്, അതിൽ നിന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഈ 2 വർഷമല്ല ശരിക്കും, ഏകദേശം അജിമി 27 വർഷവും ഇതിൻ്റെ പിറകിലെ വലിയൊരു അധ്വാനമാണ്. ഇതിന് പിറകിൽ അത് നമ്മൾ നമ്മുടെ മുമ്പ് പോലുള്ള കസ്റ്റമേഴ്സിന് അറിയാം, ബട്ട് ഇപ്പോൾ അജ്മിയെ കുറിച്ച് അറിയുന്നവർ ഉദ്ദേശിക്കുന്നത് ഇത് റീസെൻ്റായിട്ട് ഇത് പെട്ടെന്ന് എവിടുന്നോ പൊട്ടിമുളച്ച് വന്നിട്ട് വലിയൊരു സാമ്രാജ്യമാണ് എന്നാണ്. എല്ലാ സ്റ്റാറ്റിക്സും ഇതിൻ്റെ പറയിലുള്ള കണക്കുകളും എല്ലാം ഉണ്ടല്ലോ, നമ്മുടെ കയ്യിൽ ഇരുന്ന് നമുക്ക് പരിശോധിക്കാം. അല്ലാണ്ട് ഇത് 2 കൊല്ലോ അല്ലെങ്കിൽ 1 കൊല്ലോ ലോക്ക്ഡൌണോ ഒന്നും അല്ല ഈ ബിസിനസ്. ഈ ബിസിനസ്സിൻ്റെ എഫേർട്ട് എന്ന് വെച്ചാൽ ഞങ്ങൾ 3 ബ്രദേഴ്സ് ആൻഡ് ഫാദർ, ഈ 4 പേരുടെ എഫേർട്ടും കസ്റ്റമറുടെ ഒരു സാറ്റിസ്ഫാക്ഷനും. പ്രൊഡക്റ്റ് നന്നായാൽ നമുക്ക് എന്തും, അല്ലാണ്ട് ഈ ഒരു പരാമർശത്തെ ഒന്നും കമ്പനിയെ ബാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല, വിശ്വസിച്ചിട്ടില്ല. ഇന്നലെ മുതൽ നമ്മുടെ മാർക്കറ്റിൽ വരുന്ന ഫീഡ്ബാക്സുകൾ കൂടുതൽ ലോഡുകൾ അവർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊരു പ്രശ്നമേ അല്ല, ഇത് ബ്രാൻഡ് പോപ്പുലാരിറ്റി കൂട്ടും എന്നല്ലാണ്ട് ഏകദേശം 1% ആളുകൾ മാത്രമായിരിക്കും ഇത് വിശ്വസിക്കുക. പക്ഷെ അവരും തിരിച്ച് നമ്മുടെ ബ്രാൻഡിലോട്ട് തന്നെ എത്തും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമ്മളിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കമൻസുകളിൽ നിന്നും വ്യക്തമാക്കുന്നത്.
വാപ്പ ഇത് ചെറിയ നിലയ്ക്ക് തുടങ്ങിയതാണ് അല്ലേ? അതെ അതെ, ചെറുകിട ബിസിനസ് എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്തു. പ്രൊപ്രൈറ്റർഷിപ്പിൽ വാപ്പച്ചിയുടെ ഉടമസ്ഥയിലുള്ള ഒരു കമ്പനിയായിരുന്നു അത്. 2016 ഞങ്ങൾ കമ്പനിയാക്കി ഫോം ചെയ്തത്. അപ്പം അതിനകത്ത് ഞങ്ങൾ ഡയറക്ടേഴ്സിൻ്റെയും കൂടെ വന്നു. അപ്പോൾ ആ രീതിയിൽ ബിൽഡ് ചെയ്താണ് ഇപ്പോൾ പുറത്തുനിന്ന് നോക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്നൊരു ബൂം വളർച്ചയാണിത്. ശരിക്കും അതല്ല അതിൻ്റെ സത്യം. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും വെരി ഫ്രാങ്ക്ലി. നമ്മൾ കസ്റ്റമർ റിലേറ്റഡ് പ്രോഡക്ട്സിനെ ക്വാളിറ്റി കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മതവോ അതല്ലാണ്ട് അത് ഉൽപ്പാദിപ്പിക്കുന്നവർ അല്ല കസ്റ്റമർ നോക്കുന്നത്. അവർക്ക് നല്ല ക്വാളിറ്റി സാധനം അതാണല്ലോ നമ്മളെല്ലാം ഉപയോഗിക്കുന്നത്. പല ഹെയ്റ്റ് ക്യാമ്പയിൻസും പല ബ്രാൻഡ്സുകൾക്കെതിരെ നടന്നിട്ടുണ്ട്, നിങ്ങൾക്കറിയാൻ പറ്റും. പക്ഷെ അതൊക്കെ കൂടുതൽ വളർച്ചകൾ നേടിയിട്ടേ ഉള്ളൂ. ഇതും ഞങ്ങളുടെ ബ്രാൻഡിങ്ങിനും പബ്ലിസിറ്റിക്കും കുറച്ചും കൂടി നന്നായി എന്നാണ്, നന്നായി എന്നല്ല, ഇങ്ങനെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ വരരുതായിരുന്നു, ബട്ട് എന്നാലും കുറച്ചും കൂടി ആളുകളിലോട്ട് റീച്ച് ചെയ്തു ഈ പ്രോഡക്റ്റുകൾ. അല്ലാണ്ട് ഒരു കമ്പനിക്ക് ഒരു ദോഷമായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. അതിൻ്റെ സ്റ്റേറ്റ്മെന്റ് കമ്പനി കറക്റ്റ് വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. സ്വാഭാവികമായി ഇത്തരം തിരിച്ചടികളൊക്കെ ഉണ്ടാകുമ്പോൾ കൂടുതൽ മുന്നോട്ട് കുതിക്കാനാണ് ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അത് ഊർജ്ജമാവുക. അല്ലാതെ തിരിച്ചടിയിലേക്ക് അത് അതൊരു വലിയ തിരിച്ചടിയായി അങ്ങനെ അങ്ങ് തകരുകയല്ലോ പൊതുവെ ബിസിനസ്സുകാർ ചെയ്യുക. ഈ ഒരു വിവാദം കൂടുതൽ മുന്നോട്ട് കുതിക്കാനുള്ള ഒരു ഊർജ്ജം തന്നിട്ടുണ്ടോ? എന്താണ് ഇനിയുള്ള ലക്ഷ്യം? കൂടുതൽ വിവരങ്ങൾ ബിസിനസ് എന്ന് പറയുമ്പോൾ നമ്മൾ അടുത്ത മാർക്കറ്റ് അല്ലെങ്കിൽ പുതിയ പ്രോഡക്ട്സുകൾ. ഇപ്പോൾ നമ്മൾ കറി പൗഡർ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. ശരിക്കും പുട്ടുപൊടി ഹിറ്റായതുപോലെ ഒരു പാർട്ടാണതും. അതിൻ്റെ ബിസിനസ് നമ്മളൊരു 500 crores ആണ് കാണുന്നത് അടുത്ത 5 കൊണ്ട്. അപ്പം ഇതൊക്കെ ആളുകൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഒരു പ്രോഡക്റ്റ് ഹിറ്റായി, അതിൻ്റെ പാരലി അടുത്ത പ്രോഡക്ട്സ് വരുന്നു. ഇതൊരു വമ്പൻ കമ്പനിയായി, വലിയൊരു കമ്പനിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. സ്വീകാര്യതയുണ്ട് കസ്റ്റമേഴ്സിനുള്ളിൽ. അപ്പം എങ്ങനെ ഒരു കമ്പനിയെ ഒതുക്കാം എന്ന് ഈ കൂട്ടർ ചിന്തിക്കുന്നുണ്ട്. അവിടെയാണ് ഈ കമ്പനി, അതല്ല നമ്മളിപ്പോൾ നോർമൽ രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു കമ്പനിയാണെങ്കിൽ ഇതിനെതിരെ ഒരിക്കലും ഒരു ആരോപണം വരത്തില്ല. ഇത് ശരിക്കും ഒരു തരത്തിൽ ഒരു ബ്രാൻഡിങ്ങും മറ്റു സ്ഥലത്തിൽ ഒരു വിമർശനവും ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ബ്രാൻഡിങ് ലെവൽ കമ്പനിയുടെ രീതിയിൽ നിന്ന് ഫ്രീ ഓഫ് ബ്രാൻഡിങ് നടക്കുന്നു ഇവിടെ. വിമർശനങ്ങൾക്ക് കമ്പനി തക്കതായ മറുപടികൾ ആ സമയത്ത് കമ്പനി സൈഡിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അല്ലാണ്ട് വിമർശിച്ചവർ അത് വിശ്വസിക്കുന്ന എത്ര പേരുണ്ടാവുമെന്നും എൻഡ് ഓഫ് കസ്റ്റമർ ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊരു പാനിക്കില്ല. അടുത്ത സ്റ്റെപ്പ് എന്താണോ കമ്പനി എന്ന രീതിയിൽ, അടുത്ത ഡെവലപ്മെൻറ്റ് സ്റ്റെപ്പ് എന്താണോ അതാണ് നമ്മൾ ആലോചിക്കുക. അല്ലാണ്ട് ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നില്ല. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എടുത്തു നോക്കിയാൽ മുമ്പ് പിന്നാക്കാവസ്ഥയിലുണ്ടായിരുന്ന ഒത്തിരി പേരാണ് മുന്നോട്ട് വന്നത് ഈ ഒരു കാലം. ഈ കഴിഞ്ഞ 20 പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വന്നത്. ഓക്കെ, ഇതിൻ്റെതായ ഒരു അസ്വസ്ഥതയോ അല്ലെങ്കിൽ അതിനോട് പൊരുത്തപ്പെടാൻ കഴിയാതെ വരുന്ന ഒരു മാനസികാവസ്ഥയോ ഒക്കെ ഈ വിവാദങ്ങൾക്ക് പിന്നിലുണ്ടോ? ബിസിനസ് എന്ന് പറയുമ്പോൾ വളർന്നു വരുന്നവരെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് പണ്ട് മുതലുള്ളൊരു പല രീതിയിൽ. ഇപ്പോൾ നമ്മളൊരു ബിസിനസ് ഈ നാട്ടിൽ തുടങ്ങി, അപ്പോൾ നമ്മൾ ഫാക്ടറി തുടങ്ങിയെന്ന് വിചാരിക്കുക, അപ്പോൾ ടൈലോക്കത്തുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കും. കാരണം ആ ബിസിനസ് വളരുകയാണല്ലോ. അപ്പോൾ എല്ലാ രീതിയിലും ഈ ഒരു അജണ്ട ഉണ്ട്, ചെറിയ രീതിയിൽ മുതൽ വലിയ രീതിയിൽ വരെ ഉണ്ട്. അപ്പോൾ അതിലങ്ങനെയാണ് വിശ്വസിക്കുന്നത്. വളരുന്നത് ചില ആളുകൾക്ക് താല്പര്യമില്ല, എന്നാൽ കുറേ ആളുകൾ അതിൽ അഭിമാനിക്കുന്നുണ്ട്. നമ്മുടെ ഒരു പ്രസ്ഥാനം, അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ പ്രസ്ഥാനം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രസ്ഥാനം, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള പ്രസ്ഥാനം, അത് പല രീതിയിൽ ആൾക്കാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. എല്ലാത്തിലും എല്ലായിടത്തും എല്ലാ തരം ആൾക്കാരുണ്ട്. ഈ മതം ഉൾപ്പെട്ട വിഷയം ആയതുകൊണ്ട് തന്നെ പോലീസിൻ്റെയും സർക്കാരിൻ്റെയും ഒക്കെ പ്രതികരണം ഇത്തരം എല്ലാ വിഷയങ്ങളിലും തണുപ്പനായിരിക്കും. ഈ വിഷയത്തിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പരാതിയിൽ സംഘടനത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഒരു റെസ്പോൺസ്? കേസ് അന്വേഷണത്തിൽ പോലീസ് നല്ല രീതിയിൽ പോകുന്നുണ്ടെന്നാണ് ഇതുവരെയുള്ള അറിവ്. ഇനി പ്രതികളെ അവരെങ്ങനെ കണ്ടെത്തും, അതിൻ്റെ ബാക്കിയുള്ള ഫർദർ ആക്ഷൻസ് എങ്ങനെയാണെന്ന് അതിനുശേഷമേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും എല്ലാ രീതിയിലും നമ്മൾ DGP ലെവലിലുള്ള എല്ലാവരും ഇതിന് റിപ്ലൈ വന്നിട്ടുണ്ട്, നമ്മുടെ പരാതിക്ക് റിപ്ലൈ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഒരു ഫേവറബിൾ റിപ്ലൈ മറുപടി തന്നെ കിട്ടും എന്നാണ് പ്രതീക്ഷ. മലയാളിയുടെ ഒരു ഒരു കാഴ്ചയിൽ നിന്നുകൊണ്ട് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ഒരു പുട്ടുപൊടി വ്യവസായിയാണ് അല്ലേ? കാര്യം മലയാളിയാണ് ഇത് കഴിക്കുന്നത്, മലയാളി മാത്രം കഴിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണെങ്കിലും അത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നവരും ലോകത്തെ എല്ലായിടത്തും വിറ്റഴിക്കുന്നവരുമാണ്. കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. മാത്രമല്ല ഇതൊരു ഊർജം ഇതിൽ നിന്ന് ഉൾക്കൊള്ളാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.